നമസ്കാരം. ചരിത്ര തീരുമാനമായിരുന്നു ജമ്മു കാശ്മീരിൽ കേന്ദ്ര സർക്കാർ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ നടത്തിയത്. സമാധാനം എന്താണെന്നും ഇതാണ് യഥാർത്ഥ ജീവിതമെന്നും തിരിച്ചറിയുകയാണ് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ. ജമ്മു കാശ്മീർ വികസനത്തോടൊപ്പം അഭിമാനവും വീണ്ടെടുക്കുകയാണ് ഇപ്പോൾ. രാഷ്ട്രത്തിന് ജീവൻ ബലിയർപ്പിച്ച ധീരന്മാരുടെ, കാശ്മീരിന് യശസ് നേടിക്കൊടുത്ത മഹാരഥന്മാരുടെ പേരുകളിൽ കാശ്മീരിലെ നിർമ്മിതികൾ ഇനി അറിയപ്പെടുകയാണ്. അതേസമയം റോഡുകൾ, പാലങ്ങൾ, കോളേജുകൾ, കളിസ്ഥലങ്ങൾ, ആശുപത്രികൾ, നിരവധി വികസന പദ്ധതികൾ എന്നിവയാണ് മുഖം മിഴുക്കുന്നതിനൊപ്പം പേരും മാറുന്നത്. ഡെപ്യൂട്ടി കമ്മീഷണർമാർ തയ്യാറാക്കിയ 200-ൽ വ്യക്തികളുടെ പേരുകൾ ചീഫ് സെക്രട്ടറി അരുൺകുമാർ നേതൃത്വം നൽകുന്ന ഉന്നതതല സമിതിക്ക് മുമ്പാകെ സമർപ്പിക്കും. ഒക്ടോബർ 26-27 മുമ്പ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് പൊതു ആസ്തികൾക്ക് പേരുകൾ നൽകാനാണ് തീരുമാനം. ജമ്മുകാശ്മീർ ഭാരതത്തിൽ ലയിച്ചതിന്റെ 75-ാം വാർഷികവും ശ്രീനഗറിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ആദ്യ ലാൻഡിംഗും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് പേരുമാറ്റങ്ങൾ. മാത്രമല്ല, ജമ്മു കാശ്മീരിൽ സംസ്ഥാനത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് അബ്ദുള്ളയുടെയും ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെയും പേരിലാണ് ഇപ്പോൾ പല സ്ഥാപനങ്ങളും അറിയപ്പെടുന്നത്. 1990-96 കാലത്ത് ശ്രീനഗറിലെയും മറ്റ് പട്ടണങ്ങളിലെയും പ്രധാന തെരുവുകളിലെ സ്ഥാപനങ്ങളുടെയും കടകളുടെയും സെൻസർ ബോർഡുകൾ തീവ്രവാദികൾ പച്ച നിറത്തിൽ പെയിന്റ് ചെയ്യുകയും പേരുകൾ മാറ്റുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ ശ്രീനഗർ വിമാനത്താവളം ആക്രമിക്കാനുള്ള തീവ്രവാദികളുടെ പദ്ധതി തകർത്ത ബാരാമുള്ളയിലെ മഖ്ബൂൽ ഷെർവാനിയുടെ പേര് ശ്രീനഗറിലെ പ്രശസ്തമായ സ്ട്രീറ്റ് റെസിഡൻസി റോഡിന് നൽകുമെന്ന് മുമ്പ് പ്രഖ്യാപനമുണ്ടായെങ്കിലും അത് നടപ്പായില്ല. 1986 ഗവർണർ റേഡിയോ കാശ്മീർ സമുച്ചയത്തിനടുത്തുള്ള റോഡിൽ ഷെർവാനിയുടെ പേരിൽ ഒരു സൈൻബോർഡ് സ്ഥാപിച്ചെങ്കിലും പിന്നീട് അത് അപ്രത്യക്ഷമായി. ഷെർവാനിയുടെ പേരിൽ ജന്മനാടായ ബാരാമുള്ളയിൽ നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ തീവ്രവാദികൾ നശിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ അഭിമാനത്തിന്റെ വീണ്ടെടുപ്പിനാണ് കാശ്മീർ പുതിയ നീക്കത്തിലൂടെ ഒരുങ്ങുന്നതെന്ന് ചീഫ് സെക്രട്ടറി അരുൺകുമാർ മേത്തെ പറഞ്ഞു. ഇതിഹാസ ഗായകൻ മാളിക പുഗ്രോജ്, പ്രമുഖ ഉറുദു എഴുത്തുകാരൻ കൃഷ്ണൻ ചന്ദർ, ടോഗ്രി സാഹിത്യകാരന്മാരായ പത്മ സച്ദേവ്, കിഷൻ സ്മേൽപുരി, രാംനാഥ് ശാസ്ത്രി, വേദ് രാഹി, സിത്താർ മെസ്ട്രോ, ശിവകുമാർ ശർമ്മ എന്നിവരുടെ പേരിലാകും ജമ്മുവിലെ ചില പൊതു സ്വത്തുക്കൾ. ഏറ്റുമുട്ടലിനിടെ മരിച്ച ഫോട്ടോ ജേർണലിസ്റ്റ് അശോക് സോദി 1947 യുദ്ധത്തിൽ ബലിദാനിയായ ബ്രിഗ് രജീന്ദർ സിംഗ് അടക്കമുള്ള ധീരസൈനികർ, മനുഷ്യാവകാശ പ്രവർത്തകൻ എച്ച് എൻ വഞ്ചു, ദൂരദർശൻ കേന്ദ്രത്തിന്റെ മുൻ ഡയറക്ടർ ശ്രീനഗർ ലസാ കൌൾ, സർവാനന്ദ് കൌൾ പ്രേമി, ടിക്ക ലാൽ തപ്ലു, അബ്ദുൾ സത്താർ രജു, മിർ മുസ്തഫ, കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഷെയ്ഖ് ജലാൽ, മൗലാന മുഹമ്മദ് സെയ്ദ് മസൂദി, ലഫ്റ്റനന്റ് ഉമർ ഫയാസ്, കൗണ്ടർ സർജന്റുകളായ കുക്ക പരെ, ജാവേദ് ഷാ, മുഷ്താഖ് അഹമ്മദ് ലോൺ, സഫ്തർ ബേഗ്, ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പോലീസ് ഇൻസ്പെക്ടർ അർഷദ് ഖാൻ, DSP അയൂബ് പണ്ഡിറ്റ് തുടങ്ങി 200-ൽ ദേശസ്നേഹികളുടെ പേരിൽ കശ്മീരിലെ പൊതുസ്ഥലങ്ങൾ പുനർനാമകരണം ചെയ്യാനൊരുങ്ങുകയാണ് ഭരണകൂടം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.